മൈ ബെറ്റർ ഹോമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ജിപ്സം പ്ലാസ്റ്റണിങ്ങിനെ കുറിച്ചാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു കാരണം അത് സെയിൻ ഗോബെയിൻ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമാണ്. സെയിൻ ഗോബെയിന്റെ ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് സെയിൻ ഗോബെയിന്റെ ക്വാളിറ്റി, എത്രയാണ് വില വരുന്നത്, എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി 1665 മുതൽ മാർക്കറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ബ്രാൻഡാണ് സെയിൻ ഗോബെയിൻ. ജിപ്സം സീലിംഗ് ബോർഡ് ആയാലും ജിപ്സം പ്ലാസ്റ്റർ ആയാലും ക്വാളിറ്റി വൈസ് മുൻനിരയിൽ നിൽക്കുന്ന ബ്രാൻഡാണ് സെയിൻ ഗോബെയിൻ. അവര് വിവിധ രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടുള്ള റീജിയണൽ ബ്രാൻഡ് നെയിമിലാണ്. ഏഷ്യയിൽ സെയിൻ ഗോബെയിന്റെ ജിപ്സം പ്രൊഡക്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ജിബ്രോക്ക് എന്ന് പറയുന്ന പേരിലാണ്. ജിബ്രോക്ക് സെയിൻ ഗോബെയിന്റെ ജിപ്സം പ്ലാസ്റ്ററിംഗ് നടക്കുന്ന ഒരു സൈറ്റിൽ ഞാൻ അടുത്ത് സന്ദർശിച്ചിരുന്നു. ജിബ്രോക്ക് LHMR എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ് ആ വീട്ടിൽ ജിപ്സം പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വീടുകളിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിൻ ഗോബെയിന്റെ കയ്യിൽ 3 വ്യത്യസ്ത പ്രൊഡക്റ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജിബ്രോക്ക് എക്സ്പേർട്ട് പ്ലസ്, ജിബ്രോക്ക് സുപ്രീം, ജിബ്രോക്ക് LHMR, ഇങ്ങനെ 3 പ്രൊഡക്റ്റുകളാണ് സെയിൻ ഗോബെയിന്റെ കയ്യിലുള്ളത്. ഇതിൽ LHMR ആണ് സെയിൻ ഗോബെയിന്റെ ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആയിട്ട് കമ്പനി അവതരിപ്പിക്കുന്നത്. മോയ്സ്ചർ റെസിസ്റ്റന്റ് കപ്പാസിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് LHMR എന്നാണ് സെയിൻ ഗോബെയിൻ അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ മോയ്സ്ചർ റെസിസ്റ്റൻസ് ഒക്കെ എല്ലാ കമ്പനികളും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ സെയിൻ ഗോബെയിന്റെ LHMR എന്ന് പറയുന്ന പർട്ടിക്കുലർ പ്രൊഡക്റ്റ് എത്രത്തോളം മോയ്സ്ചർ റെസിസ്റ്റൻസിൽ സ്ട്രോങ് ആണ് എന്നത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കത് ബോധ്യമാവുന്നതാണ്. ആദ്യം നമുക്ക് ഈ പ്രൊഡക്റ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാം. 25 kg ഉള്ള ബാഗുകളിലായിട്ടാണ് ജിപ്സം പൗഡർ സാധാരണ നമുക്ക് ലഭിക്കുക. നമ്മൾ ജിപ്സം പൗഡർ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് സിമൻറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഈ ബാഗുകൾ വാങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബാഗിൻ്റെ പുറത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ബാച്ച് നമ്പറും മാനുഫാക്ചറിംഗ് ഡേറ്റും എത്രയാണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് പരിശോധിക്കണം. ജിപ്സം ആയാലും സിമൻ്റ് ആയാലും ആദ്യത്തെ 3 മാസമാണ് കമ്പനി പറയുന്നതനുസരിച്ച് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ മാക്സിമം സ്ട്രെങ്ത് നമുക്ക് ലഭിക്കുക. അതിനുശേഷം ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അതിപ്പോൾ ജിപ്സം ആയാലും ശരി, സിമൻ്റ് ആയാലും ശരി, ഏത് ബ്രാൻഡ് ആയാലും ശരി, അതിൻ്റെ മാനുഫാക്ചറിംഗ് ഡേറ്റ് കഴിഞ്ഞ 3 മാസത്തിനകം നമുക്ക് ലഭ്യമായിട്ടുള്ളതാണ് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇന്ത്യയിലേക്ക് സാധാരണ ജിപ്സം കൊണ്ടുവരുന്നത് ഇറാനിൽ നിന്നും ഒമാനിൽ നിന്നും ചൈനയിൽ നിന്നും തായ്ലാൻഡിൽ നിന്നും ഒക്കെയാണ്. ഈ ഒരു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കിട്ടാനുള്ള ഒരു ഡിലേ നിലനിൽക്കുന്നത് കൊണ്ട് സെയിൻ ഗോബെയിൻ ഈ കാര്യത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, റോ മെറ്റീരിയൽസ് അവർ ഒമാനിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ട് ഇന്ത്യയിലുള്ള അവരുടെ ഫാക്ടറികളിൽ വെച്ച് അത് പൊടിച്ച് അത് ഒരു പ്രൊഡക്റ്റ് ആക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് നമ്മളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഫ്രഷ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കിട്ടാനുള്ള സാധ്യത സെയിൻ ഗോബെയിൻ്റെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നമുക്കുണ്ട്. ഈ പൗഡർ വെള്ളവുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. തൂക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1 kg വെള്ളം എടുക്കുന്ന സമയത്ത് 1.5 kg പൗഡർ ഉപയോഗിക്കുന്ന രീതിയിലാണിത് മിക്സ് ചെയ്യേണ്ടത്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ 10 L വെള്ളത്തിന്, 1 L വെള്ളം എന്ന് പറയുന്നത് 1 kg ഭാരം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്, 10 L വെള്ളത്തിന് 12.5 kg പൗഡർ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ജിപ്സം പൗഡറിന് വേണ്ടിയിട്ടുള്ള മിക്സ് റെഡിയാക്കുന്നത്. നമ്മൾ അലുമിനിയത്തിൻ്റെ ഒരു ബോക്സ് പ്ലേറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഭിത്തിയിൽ മാല് വെക്കുക എന്ന് പറയും, അല്ലെങ്കിൽ അതിന് ലെവൽ ചെയ്യുക എന്ന് പറയും. ഭിത്തിയിലുള്ള ചെറിയ കുഴികളോ അല്ലെങ്കിൽ ചെരിവുകളോ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു യൂണിഫോം തിക്നെസ്സിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെഞ്ച് മാർക്കുകളാണ് ഇത്തരത്തിലുള്ള ലെവലുകൾ കൊണ്ട് ചെയ്യുന്നത്. ഈ ഒരു ലെവലിന് കണക്കാക്കിയിട്ട് ജിപ്സം പൗഡർ ഭിത്തിയിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. 8 mm മുതൽ 13 mm വരെയാണ് ജിപ്സം പൗഡർ അപ്ലൈ ചെയ്യുന്ന തിക്നെസ്. ആദ്യം ഒരു ബേസ് കോട്ട് തേച്ച് പിടിപ്പിക്കും, അതിന് മുകളിലേക്ക് കുറച്ചുകൂടെ പേസ്റ്റ് രൂപത്തിലുള്ള ജിപ്സത്തിൻ്റെ സ്ലറി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫൈനൽ കോട്ട് നൽകിയിട്ടാണ് ജിപ്സത്തിൻ്റെ ഒരു സ്മൂത്ത് ഫിനിഷിംഗിലേക്ക് എത്തിക്കാൻ സാധിക്കുക. സെയിൻ ഗോബെയിൻ്റെ പ്രൊഡക്റ്റിൽ ഞാൻ കണ്ടിട്ടുള്ള മറ്റൊരു അഡ്വാൻറ്റേജ് ഇതിൻ്റെ സെറ്റിംഗ് ടൈമാണ്.
സാധാരണ നിലയിൽ സെറ്റിംഗ് ടൈം എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നമുക്ക് മെറ്റീരിയൽ കട്ട് പിടിച്ച് പോവാതിരിക്കാനുള്ള സാധ്യതയാണ് കൂടുക. സെറ്റിംഗ് ടൈം കുറഞ്ഞ പ്രൊഡക്റ്റുകൾക്ക് മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ കട്ട് പിടിച്ച് പോകും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പ്രൊഡക്റ്റുകൾ ഒരുപാട് വേസ്റ്റേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഈ പ്ലാസ്റ്ററിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തുവിൻ്റെ വർക്കബിലിറ്റി, അതായത് അത് ഉപയോഗിച്ച് നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു ഈസിനെസ് കൂടുതലുണ്ടാവുക സെറ്റിംഗ് ടൈം കൂടുതലാവുന്ന സമയത്താണ്. 25 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെയാണ് സെയിൻ കോമ്പൈന് ലഭിക്കുന്ന സെറ്റിംഗ് ടൈം. അത് ഒരു സ്റ്റാൻഡേർഡ് മെറ്റീരിയലിന് ഉണ്ടായിരിക്കേണ്ട ഒരു നല്ല സെറ്റിംഗ് ടൈം തന്നെയാണ്. ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമുക്ക് ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു ബ്രാൻഡാണ് സെയിൻറ് ഗോബൈൻ. എന്നാൽ നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുകയാണെങ്കിലും സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിനേക്കാളും കോസ്റ്റ് കുറവാണ് എന്നുള്ള പരസ്യവാചകം കണ്ട് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങും ജിപ്സം പ്ലാസ്റ്ററിങ്ങും നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിന് തന്നെയാണ് കോസ്റ്റ് കുറവ് വരുന്നത്. എന്നാൽ സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിൻ്റെ മുകളിൽ 2 കോട്ട് പൊട്ടിയിട്ട് 1 കോട്ട് പ്രൈമർ അടിച്ച് അതിൻ്റെ മുകളിൽ എമൽഷൻ ചെയ്യുന്ന കോസ്റ്റും ജിപ്സം പ്ലാസ്റ്ററിങ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫൈനൽ ഫിനിഷ് ചെയ്യുന്ന കോസ്റ്റും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്താണ് ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് നേരിയ ഒരു ലാഭം നമുക്ക് അനുഭവപ്പെടുന്നത്. എന്തുകൊണ്ടാണ് എൻജിനീയേഴ്സും ആർക്കിടെക്ട്സും ജിപ്സം പ്ലാസ്റ്ററിങ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ജിപ്സത്തിൻ്റെ ഒരു സ്മൂത്ത് ഫിനിഷ് നമുക്കൊരിക്കലും സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിൽ ലഭിക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ്. സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിൽ ഉണ്ടാവുന്ന തരത്തിലുള്ള ചെറിയ ക്രാക്കുകൾ നമുക്ക് ജിപ്സത്തിൽ ഉണ്ടാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം ജിപ്സത്തിൽ വരുന്നില്ല. ഇതൊക്കെ ജിപ്സത്തിൻ്റെ സവിശേഷതയാണ്. എന്നാൽ ജിപ്സത്തിന് ചില പോരായ്മകളുമുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കാൽസ്യം സൾഫേറ്റ് മെറ്റീരിയലാണ്. ഇത്തരം മെറ്റീരിയലുടെ പ്രത്യേകത ഇത് വെള്ളം അകത്തേക്ക് വലിച്ചെടുക്കും എന്നുള്ളതാണ്. ധാരാളമായിട്ട് വെള്ളം അകത്തേക്ക് വലിച്ചെടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഭിത്തി ചീർത്ത് വരും. ഇങ്ങനെ ചീർത്ത് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഔട്ട്സൈഡ് എക്സ്റ്റീരിയർ വാളുകളിൽ മഴ ഡയറക്റ്റ് നമ്മുടെ വാളിലേക്ക് പതിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ജിപ്സം സജസ്റ്റ് ചെയ്യാത്തത്. എന്നാൽ ഇൻറ്റീരിയർ വാളുകളിൽ നമ്മൾ ജിപ്സം ഉപയോഗിക്കുന്ന സമയത്ത് ഇതേ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. മോയ്സ്ചർ റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ജിപ്സത്തിന് ലഭിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലി അഡിറ്റീവ്സുകൾ ഇത്തരത്തിലുള്ള ജിപ്സം പൗഡറിലേക്ക് ആഡ് ചെയ്തിട്ടാണ് മോയ്സ്ചർ റെസിസ്റ്റൻറ്റ് പ്രൊഡക്റ്റുകൾ ഇറക്കുന്നത്. സെയിൻറ് ഗോബൈൻ്റെ LHMR എന്ന് പറയുന്ന മോയ്സ്ചർ റെസിസ്റ്റൻറ്റ് പ്രൊഡക്റ്റ് എത്രത്തോളം സ്ട്രോങ് ആണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അതിന് ശാസ്ത്രീയമായ ഒരു പരിശോധന നടത്തണം. അത്തരത്തിലുള്ള ഒരു ചെറിയ ടെസ്റ്റ് കൂടെ ഞാൻ ആ സൈറ്റിൽ ചെയ്തിരുന്നു. ആ ഒരു ടെസ്റ്റിൻ്റെ പ്രൊസീജിയർ കൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു എഞ്ചിനീയറോടോ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനോടോ നിങ്ങളൊരു സജഷൻ ചോദിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നല്ല ഒരു പ്രൊഡക്റ്റിനെ കണ്ടെത്തുന്നത് എന്ന് പരിശോധിക്കാം. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകൾക്കും അവരുടെ ഡാറ്റ ഷീറ്റ് ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കും. ഇത്തരത്തിലുള്ള ഡാറ്റ ഷീറ്റിൽ നമുക്ക് എത്രയാണ് ഈ ജിപ്സം പൗഡറിന്റെ സെറ്റിംഗ് ടൈം, എത്ര സ്ട്രെങ്ത് നമുക്കിതിൽ ലഭിക്കും, എത്രയാണ് ഇതിന്റെ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി, ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ ലഭിക്കും. ഇതിൽ നിന്നും നമുക്ക് വളരെ മികച്ച ബ്രാൻഡാണ് എന്ന് തോന്നി തിരഞ്ഞെടുക്കുന്ന ബ്രാൻഡുകളിൽ നമ്മൾ പിന്നീട് സൈറ്റിൽ ഉപയോഗിച്ച് നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടെ നോക്കിയതിനു ശേഷമാണ് ഒരു മികച്ച ബ്രാൻഡ് ഏതാണ് എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. എത്രത്തോളം മോയ്സ്ചർ റെസിസ്റ്റൻസ് LHMR-ന് ഉണ്ട് എന്ന് പരിശോധിക്കാൻ വേണ്ടി നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന ശാസ്ത്രീയമായിട്ടുള്ള മാർഗമാണ് കാൻസ്റ്റന്റ് ട്യൂബ് പെനിട്രേഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഇൻസ്ട്രുമെന്റിനെയാണ് കാൻസ്റ്റന്റ് ട്യൂബ് എന്ന് വിളിക്കുന്നത്. ഈ ഒരു ട്യൂബ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പെനിട്രേഷൻ ടെസ്റ്റ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏതൊരു ബിൽഡിംഗ് മെറ്റീരിയലും എത്രത്തോളം വെള്ളം അകത്തേക്ക് വലിച്ചെടുക്കും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ട്യൂബ് വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഭിത്തിയിലേക്ക് ഘടിപ്പിച്ചതിന് ശേഷം ഈ ട്യൂബിനകത്തുകൂടെ നമ്മൾ വെള്ളം നിറച്ചിട്ട് ഭിത്തിയിലേക്ക് വെള്ളം വലിഞ്ഞിറങ്ങാൻ ഒരു 10 മിനിറ്റ് സമയം നമ്മൾ അനുവദിക്കും. ആ 10 മിനിറ്റ് കൊണ്ട് ട്യൂബിൽ നിന്ന് എത്രത്തോളം വെള്ളം നമ്മുടെ ജിപ്സം പ്ലാസ്റ്ററിങ് വലിച്ചെടുക്കും എന്നാണ് ഈ ഒരു പെനിട്രേഷൻ ടെസ്റ്റിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഇതേ ടെസ്റ്റ് തന്നെ നമ്മൾ ഈ വീട്ടിൽ എക്സ്റ്റീരിയർ പോർഷൻസിൽ സിമന്റ് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആ ഭാഗങ്ങളിലും നമ്മൾ പരിശോധിക്കും. എന്നിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് സെയിൻറ് ഗോബൈൻ്റെ LHMR എന്ന് പറയുന്ന പ്രൊഡക്റ്റിന് കമ്പനി അവകാശപ്പെടുന്ന മോയ്സ്ചർ റെസിസ്റ്റൻസ് എത്രത്തോളം ലഭിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മുടെ സിമന്റുകൾക്ക് എത്രത്തോളം മോയ്സ്ചർ റെസിസ്റ്റൻസ് ലഭിക്കുന്നുണ്ട് എന്നുള്ള ടെസ്റ്റുമാണ്.
കാർസ്റ്റൻ ട്യൂബ് ഉപയോഗിച്ചിട്ടുള്ള പെനിട്രേഷൻ ടെസ്റ്റ് കഴിഞ്ഞ സമയത്ത് എനിക്ക് കിട്ടിയ ഒരു റിസൾട്ട് ഇങ്ങനെയാണ്. നമ്മൾ സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിൽ ഇതേ കാർസ്റ്റൻ ട്യൂബ് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത സമയത്ത് 4 ml വെള്ളം പൂർണ്ണമായിട്ട് ഭിത്തി കുടിച്ചെടുക്കാനുള്ള സമയം വന്നിട്ടുള്ളത് 270 സെക്കൻഡാണ്. ഇതേ ഒരു പരീക്ഷണം ഞാൻ സെൻറ്റ് ഗോബൈൻ്റെ എലൈറ്റ് എംആർ എന്ന് പറയുന്ന പ്രൊഡക്റ്റിൽ ചെയ്ത സമയത്ത് പൂർണ്ണമായിട്ട് 4 ml വെള്ളം ജിപ്സം വലിച്ചെടുക്കാനുള്ള സമയം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് 1048 സെക്കൻഡാണ്. അതായത് സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിനേക്കാളും 3 മടങ്ങിനേക്കാൾ അധികം സമയമെടുത്തിട്ടാണ് ജിപ്സം എലൈറ്റ് എംആർ ഉള്ളിലേക്ക് വെള്ളം വലിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു റിസൾട്ട് അത്യാവശ്യം ഒരു നല്ല സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റിന് കിട്ടേണ്ട ഒരു റിസൾട്ട് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ നിലയിൽ മാർക്കറ്റിൽ ഒരു ജിപ്സം പൗഡർ അവൈലബിൾ ആവുന്നത് സ്ക്വയർ ഫീറ്റിന് 38-ഉം 40-ഉം രൂപയ്ക്കാണ്. എന്നാൽ എലൈറ്റ് എംആറിന് മാർക്കറ്റിൽ അല്പം വില കൂടുതലാണ്. സ്ക്വയർ ഫീറ്റിന് 42 രൂപയ്ക്കാണ് എലൈറ്റ് എംആർ നമുക്ക് ഭിത്തിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. ക്വാളിറ്റി വൈസ് മുമ്പിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡ് സ്വാഭാവികമായിട്ടും റേറ്റിൻ്റെ കാര്യത്തിലും പൊതുവെ മാർക്കറ്റിൽ മുമ്പിൽ തന്നെ ആയിരിക്കും. ക്വാളിറ്റി, ഡ്യൂറബിലിറ്റി, സർവീസബിലിറ്റി, ഈ 3 കാര്യങ്ങളും വളരെ കുറഞ്ഞ വിലയിൽ മാർക്കറ്റിൽ ലഭ്യമല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അതുകൊണ്ട് നിങ്ങൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡിൻ്റെ നല്ല പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണ് നല്ലത്. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ ക്വാളിറ്റി ചെക്കിംഗ് ആണ് ഇന്ന് നമ്മൾ നടത്തിയിട്ടുള്ളത്. സെൻറ്റ് ഗോബൈൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇങ്ങനെ ഒരു ടെസ്റ്റ് നടത്താൻ നമുക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുള്ളത് സ്ട്രൈറ്റ് ലൈൻ അസോസിയേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറും അവരുടെ വർക്കേഴ്സുമാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽസിനോടെല്ലാം കടപ്പാട് സ്ട്രൈറ്റ് ലൈൻ അസോസിയേഷനോടാണ്. സെൻറ്റ് ഗോബൈൻ്റെ കേരളത്തിലെ ആപ്ലിക്കേറ്റേഴ്സാണ് സ്ട്രൈറ്റ് ലൈൻ അസോസിയേറ്റ്സ്. ജിപ്സം പ്ലാസ്റ്ററിങ് വർക്കുകൾക്ക് കേരളത്തിലെവിടെയും നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ക്വാളിറ്റി ടെസ്റ്റ് ഞാൻ നടത്തിക്കോട്ടെ എന്ന് ചോദിച്ച സമയത്ത് വളരെ കോൺഫിഡൻസോടുകൂടെ ധൈര്യമായിട്ട് നടത്തിക്കോ എന്നെനിക്ക് പെർമിഷൻ തന്നതിലുള്ള നന്ദി ഞാൻ അവരോട് അറിയിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.